ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഹദീസ് വേൾഡ്. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രൈ ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ 1 കിലോ ചിക്കന് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 8-9 ഉണക്കമുളക്, 4 അല്ലി കരിവേപ്പില, 2 വലിയ ഉള്ളി, 2 തക്കാളി, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 പിടി ചെറിയ ഉള്ളി, 1 ക്യാപ്സിക്കം, കുറച്ച് മുളക് പൊടി. ഇനി ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് വലിയ ഉള്ളി ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ വലിയ ഉള്ളി ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലോട്ട് തന്നെ തക്കാളി ഇട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഉണക്കമുളകും കരിവേപ്പിലയും ഇട്ട് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് ചൂടാറാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. പിന്നീട് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ക്യാപ്സിക്കും ചെറിയ ഉള്ളിയും ഇതുപോലെ ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാം. അപ്പോഴേക്ക് ഇതിവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ കൂട്ട് ഈ ചിക്കനിലോട്ട് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന ഉണക്കമുളക് അത്യാവശ്യം എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ക്യാപ്സിക്കവും ചെറിയ ഉള്ളിയും ഇവിടെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിനി ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരുന്ന ചെറിയ ഉള്ളിയും ക്യാപ്സിക്കവും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം കുറച്ച് ചപ്പിൻ്റെ ഇല കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രൈ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക.